ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഗൈസ് അമ്മണി കൊഴുക്കട്ട പായസം ബോളി. എൻ്റെ സ്വന്തം റെസിപ്പിയാണ്, എൻ്റെ സ്വന്തം പേരാണ്. അതുകൊണ്ട് ആദ്യം ബോളി, അതിലോട്ട് പായസം ഞാൻ അങ്ങോട്ട് വയ്ക്കും. അതിലോട്ട് നമ്മൾ അമ്മണി കൊഴുക്കട്ട അങ്ങോട്ട് വിതറി കൊടുക്കും. ഇത് അച്ചക്കുട്ടൻ കഴിച്ച് കാണിക്കും ഗൈസ് എങ്ങനെയുണ്ടെന്ന്. ഞാനത് പറയാം. അച്ചക്കുട്ടൻ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഗൈസ്. ആവശ്യമുള്ളവർ റെസിപ്പി ചോദിച്ചാൽ പറഞ്ഞു തരും ഗൈസ്. കൊള്ളാം, സൂപ്പർ ആണ്.